ഇതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ബീറ്റ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഈ പതപ്പിച്ച് വെച്ച മുട്ടയിലേക്ക് ആദ്യം നമ്മൾ മിക്സ് ചെയ്ത് വെച്ച മുട്ടേൻ്റെ മഞ്ഞ കുറേശ്ശെ ഒഴിച്ചിട്ട് നന്നായിട്ട് ഒന്നുകൂടി യോജിപ്പിച്ചെടുക്കാം. ഇപ്പം നമ്മൾ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ചുട്ടെടുക്കാം. ഇപ്പം നമ്മൾ പാൻ വെച്ചിട്ടുണ്ട്. ഈ പാൻ ചൂടായി വരുമ്പോൾ ഇതേപോലെ ഒരു കുഴിയുള്ള കയ്യിലെടുത്തിട്ട് ഒരു കയ്യിൽ ഇതേപോലെ ഒഴിച്ചു കൊടുക്കുക. ഇതിനി അടച്ച് വെച്ച് ഒരു 3 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് ആദ്യത്തെ പോലെ തന്നെ ഇതൊന്ന് തിരിച്ചിട്ടിട്ട് ഒരു 3 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ പാൻകേക്ക് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. പ്രത്യേകം ശ്രദ്ധിക്കുക, തീ ഏറ്റവും കുറഞ്ഞ ഫ്ലെയിമിലായിരിക്കണം കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിൽ നമുക്ക് ചെറിയൊരു ബട്ടറിൻ്റെ പീസ് വെച്ച് കൊടുക്കാം. കുറച്ച് ചോക്ലേറ്റ് സിറപ്പ് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഇത് വളരെ ടേസ്റ്റിയാണ്, വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ. അപ്പം എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇത് കണ്ടില്ലേ, നല്ല ഫ്ലഫി ആയിട്ടുള്ളതാണ്. ഇതേപോലെ നല്ല ടേസ്റ്റുമാണ് ഇത് കഴിക്കാൻ. അപ്പം എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുകയും ചെയ്യണം.